34-ാം വയസ്സിൽ ആഗ്രഹിച്ച് ജോലിയും കിട്ടി, പ്രൊമോഷനായി, പാലാരിവട്ടത്തെ നല്ലൊരു റെസിഡൻഷ്യൽ വില്ലയും സെറ്റായി, ഒരു ഡ്രീം കാറും ഒക്കെ സെറ്റായിരിക്കുമ്പോഴാണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മളെ ഹെൽത്ത് നമുക്ക് പണി തരുന്നത്. ലൈഫ് ഇത്രയേ ഉള്ളൂ. സോ നിങ്ങൾ ഈക്വൽ ഇമ്പോർട്ടൻസ് നിങ്ങളുടെ ലൈഫിന്, നിങ്ങളുടെ കരിയറിന്, നിങ്ങളുടെ ബിസിനസ്സിന് കൊടുക്കണ പോലെ തന്നെ നിങ്ങളുടെ ഫിറ്റ്നസ്സിനും ഹെൽത്തിനും ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതാണ്. അതിനുള്ള പെർഫെക്റ്റ് ഓപ്ഷനാണ് പാലാരിവട്ടത്തിലുള്ള 1RM സ്റ്റുഡിയോ. ഇവിടെ അവർ നിങ്ങളുടെ ഇൻബോഡി അനാലിസിസ് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രോപ്പറായ വർക്കൗട്ട് പ്ലാൻസ്, ഡയറ്റ് പ്ലാൻസ്, ഒരു ഫിക്സഡ് ടൈമിങ്ങും ഗൈഡൻസും വെച്ചിട്ട് നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് അപ്രോച്ചാണ് ഉണ്ടാവുന്നത്. സോ ഡെയിലി നിങ്ങളിവിടെ വന്ന് 1 hour ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ യു വിൽ ബി ഇൻവെസ്റ്റിംഗ് ഇൻ യുവർ മെൻറ്റൽ ആൻഡ് ഫിസിക്കൽ വെൽബീങ്. So if you want to start a healthy career and investing in your health എന്നുണ്ടെങ്കിൽ 1RM is the right place for you.